ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു അനദർ വ്ലോഗ്. ഇന്ന് ചിലപ്പോൾ താമസിച്ചായിരിക്കും ഗായ്സ് വീഡിയോ വരുന്നത്. താമസിച്ച് എണീറ്റ്, അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ട്രിമ്മറിനെ കുറിച്ചല്ല. അതിൻ്റെ ഒരു നല്ലത് അവാർഡൊന്നും കിട്ടിയില്ല. പ്രാങ്ക് ആപ്സാന്നാണ് ഞാൻ അടിച്ചത്. ഞാൻ വരണ്ടല്ലേ, ട്രിമ്മറിനും കൂടെ അടിച്ചു, ഒരു നല്ലതുപോലെ കിട്ടി. അപ്പം ഞാൻ വിചാരിച്ച് ഹെയർ ഹോൺ, ഈ പ്രാങ്ക് ആപ്പാണ് ഹെയർ ഹോൺ പറ്റിക്കാന്നാണ്. കുറേ എണ്ണമുണ്ട് ഇതിൻ്റെ. ഞാനിപ്പോൾ ഈ മോളിൽ പിടിച്ച് നിൽക്കിയാൽ മതി, കുറേ വാങ്ങിച്ചു തരാം ഗായ്സ്. ഇപ്പം പോലീസിൻ്റെ ഉണ്ട്. അപ്പം നിങ്ങളൊക്കെ പുറകിൽ പിടിച്ചിട്ട് ഇങ്ങനെ വെക്കാമെന്നാണ്. എല്ലാവരും പറ്റിക്കപ്പെടുമെന്നേ ഒരു പേര്. മസ്കിറ്റോ ഇതിനെ അടപ്പിച്ചിരുന്നതല്ലോ. നിങ്ങൾക്ക് ഷെയറും ചെയ്യാൻ പറ്റും. പിന്നെ അതെന്തോ ഓർപ്പല്ലോ, ഇതിങ്ങനെ പിടിച്ചാൽ മതി. ബെല്ല് ചെയ്തിരിക്കുന്നത് അടിപൊളി ആപ്പാണ് ഗൈസ്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കാണാം ഗൈസ്, അത് ഉറപ്പാണ്. അപ്പോൾ ഗൈസ് പ്ലീസ് ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ സൈഡിൽ കാണുന്ന മണ്ണി ഒന്ന് എന്നെ പഠിച്ചോളൂ.